സഹകരണ സംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളുടെ ഇൻസെൻറ്റീവ് വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോഓപ്പറേറ്റീവ് ബാങ്ക്സ് ഡെപ്പോസിറ്റ് കളക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സഹകരണ ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കോഴിക്കോട് ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനേശ് പെരുമണ്ണ ഉദ്ഘാടനം ചെയ്തു. ഡയറക്റ്റ് ടു ഹോം പദ്ധതി പ്രകാരം സഹകരണ സംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളുടെ ഇൻസെൻറ്റീവ് വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോഓപ്പറേറ്റീവ് ബാങ്ക്സ് ഡെപ്പോസിറ്റ് കളക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സഹകരണ ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കോഴിക്കോട് ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനേശ് പെരുമണ്ണ ഉദ്ഘാടനം ചെയ്തു. നേരത്തെ മണി ഓർഡർ വഴിയും മറ്റു മാർഗങ്ങളിലൂടെയും നടന്നിരുന്ന പെൻഷൻ വിതരണം കാര്യക്ഷമമല്ലാതിരുന്നതുകൊണ്ടാണ് വിതരണ ചുമതല സംഘങ്ങളെ ഏൽപ്പിച്ചത്. സ്ഥാപനങ്ങളിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന നിക്ഷേപ വായ്പാ പിരിവുകാർ, സ്വർണ്ണ പരിശോധകരടക്കം മറ്റാനുകൂല്യങ്ങളൊന്നുമില്ലാത്ത ജീവനക്കാരാണ് ഇത് വീട് വീടാന്തരം കയറിയിറങ്ങി ഗുണഭോക്താവിൻ്റെ കൈകളിലെത്തിച്ചിരുന്നത്. ഒരാൾക്ക് ഇത് വിതരണം നടത്തുന്നതിന് സർക്കാരിന് ചെലവ് 50 രൂപയാണ്. അതിൽ 40 രൂപ വിതരണം ചെയ്യുന്ന ജീവനക്കാരനും 10 രൂപ സംഘത്തിനുമുള്ളതാണ്. ഇതാണ് ഇപ്പോൾ 30 രൂപയായി കുറയ്ക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാലി വമ്പാട്ട് ധർണയിൽ അധ്യക്ഷം വഹിച്ചു. പി രാധാകൃഷ്ണൻ, ആലി ചന്ദമംഗല്ലൂർ, ടി സേതുട്ടി, യു വിജയപ്രകാശ്, രമണി വിശ്വൻ, എം കെ രാഘവൻ, അനൂപ് വില്യാപ്പള്ളി, വി എം മാലതി തുടങ്ങിയവർ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.